ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മംസ് ഡെയിലിയുടെ ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊച്ചു കിച്ചൺ ടിപ്പായിട്ടാണ്. നമ്മളെല്ലാവരും അല്ലെങ്കിൽ മിക്കവരും മേടിക്കുന്ന ഒന്നാണ് വീടുകളിൽ ഇറച്ചി എന്നുള്ളത്. അപ്പം ഇറച്ചി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ ഇറച്ചി കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഉടനെ തന്നെ അത് കഴുകി വെടുപ്പാക്കി അല്ലെങ്കിൽ വൃത്തിയാക്കി നമുക്കതെങ്ങനെയോ ഫ്രിഡ്ജിനകത്തോ ഫ്രീസറിനകത്തോ എങ്ങനെയാണ് വെക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. കാരണം നമ്മൾ മേടിക്കുന്ന ഇറച്ചിയിലൊക്കെ പലപ്പോഴും മണ്ണ്, പൊടി, അഴുക്ക് ഇതൊക്കെ ഇറച്ചിയിൽ പറ്റി പിടിച്ചിരിക്കും. കാരണം നമ്മൾ മേടിക്കുന്ന ഇറച്ചി പല സ്ഥലത്തു നിന്നും പല രീതിയിലും വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഇറച്ചി നമ്മൾ കടകളിൽ നിന്ന് ഒക്കെ മേടിച്ചു കൊണ്ടുവന്ന ഇറച്ചി അപ്പാട് തന്നെ കഴുകി വൃത്തിയാക്കുക. മാത്രമല്ല, നമ്മൾ ഇറച്ചി കഴുകുന്ന സമയത്ത് അമർത്തി കഴുകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഓർക്കും അഴുക്കൊക്കെ കൂടുതൽ പെട്ടെന്ന് അല്ലെങ്കിൽ അതിൻ്റെ ബ്ലഡൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറച്ചിയിലൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞെന്നാൽ അത് ഒട്ടും കൊള്ളത്തില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ഇറച്ചിയിലൊക്കെ മാംസ്യം, ധാതു ലവണങ്ങളൊക്കെ ഒത്തിരി ഉള്ളത് കൊണ്ട് അതൊക്കെ നഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം, ഞെക്കി കളഞ്ഞോളൂ. പക്ഷെ കഴുകുന്ന സമയത്ത് നമ്മൾ ഇറച്ചിയൊക്കെ നന്നായിട്ട് അതിലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കഴുകി ഒന്ന് ഞെക്കി ചെറുതായിട്ടൊന്ന് ഞെക്കി അമർത്തി, ഒത്തിരി അമർത്തരുതെന്നേ ഉള്ളൂ, അത്യാവശ്യമൊക്കെ അമർത്തി കഴുകാം. പക്ഷേ നമ്മൾ ഈ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മുറിക്കുന്നൊക്കെ ഒരു സമയമുണ്ടല്ലോ, കറിക്കൊക്കെ അരിയാൻ വേണ്ടി മുറിക്കുന്ന സമയത്ത് ഒരിക്കലും ഇറച്ചി വീണ്ടും എന്താ പറയുക ഞെക്കി പിഴിഞ്ഞ് അല്ലെങ്കിൽ ഞെക്കി കളഞ്ഞ് അതിലത്തെ സാധനങ്ങളൊന്നും കളഞ്ഞേക്കരുത്. അതുകൊണ്ട് എപ്പോഴും നുറുക്കുന്നതിന് മുൻപ് കഴുകാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യമാണ്, നമ്മൾ ഇറച്ചി കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോഴും മിക്കവരും ചെയ്യുന്ന ഒരു പണിയാണ് നേരെ തന്നെ അത് ഫ്രീസറിൽ കൊണ്ടുവയ്ക്കുക എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പം ഈ ഇറച്ചികളുടെ മാംസപേശികളൊക്കെ കുറച്ച് കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം, നമുക്ക് ഇഷ്ടമുള്ള ഒരു അളവിലൊക്കെ മുറിച്ചതിന് ശേഷം മാത്രം ഫ്രീസറിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതാണ് ഈ ഇറച്ചിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന മസാലകൾ എന്നൊക്കെ പറയുന്നത്. ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഗരം മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ അതിന് വേണ്ടി കടകളിൽ നിന്ന് ഈ ഒരു ഇപ്പം എന്താ പറയുക, ഒത്തിരി പ്രിസർവേറ്റീവ്സ്, മായങ്ങളൊക്കെ ചേർത്തിട്ടുള്ള മസാലപ്പൊടികൾ ആവശ്യം ഒട്ടുമില്ല. ഒരു പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന മസാലപ്പൊടിയാണ്. ഒരു ബൗളിനകത്തോട്ട് അല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പൂ, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, വിനാഗിരി ഇതെല്ലാം ഇട്ട് നമ്മൾ ആ ഒരു ഇറച്ചിയിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം മസാലയൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞെന്നാൽ, എന്നിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം അതൊന്ന് മാറ്റി വയ്ക്കുക. ഇങ്ങനെ മാറ്റി വെച്ച ശേഷം ഉണ്ടാക്കുന്ന ഇറച്ചിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. മാത്രമല്ല, നമ്മൾ ഒട്ടും പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അതിന് ഒത്തിരി ഗുണങ്ങളും. പിന്നെ മറ്റൊരു കൊച്ചു ടിപ്പാണ്, ഇപ്പം നമ്മളെല്ലാം എല്ലാവർക്കും ഇപ്പം ഫ്രിഡ്ജിനകത്ത് അല്ലെങ്കിൽ ഫ്രീസറിനകത്തേക്കാണ് മിക്കതും. ഫ്രീസറിനകത്താണ് നമ്മൾ ഇറച്ചിയൊക്കെ വെക്കാറുള്ളത്, ഒരുമിച്ചങ്ങ് മേടിച്ചങ്ങ് വെക്കും. അപ്പം അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത ദിവസമാണ് ആ കറി വെക്കാൻ അല്ലെങ്കിൽ ഇറച്ചിക്കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം അത് കുറച്ച് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അടിത്തട്ടിൽ, അതായത് ഫ്രീസറിൽ നിന്ന് മാറ്റി ഫ്രിഡ്ജിൻ്റെ ഏറ്റവും അടിയിലത്തെ തട്ടിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് ഈസി ആയിട്ട് പാചകം ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇപ്പം എനിക്കാണ് പുറമേക്ക് ഉള്ള ആളുകളൊക്കെ ചെയ്യുന്നത് നേരെ ഫ്രീസറിൽ നിന്ന് എടുത്തു അത് നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്യാനായിട്ട് കുറേ സമയം പുറത്ത് വെച്ചു. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുക്കുക, ആ തലേ രാത്രി ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ നല്ല ഫ്ലഷി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇറച്ചിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത കാര്യമാണ്, അത് മിക്കവർക്കും അറിയുന്നുണ്ടാവും എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മൾ ഇറച്ചിയൊക്കെ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ നമുക്ക് സ്പീഡാണ്, എല്ലാവർക്കും തിരക്കൊക്കെയാണ്. അപ്പം നമ്മൾ ഇറച്ചിയൊക്കെ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് അത് തീ കൂട്ടിയിടാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്തതുകൊണ്ട് രണ്ട് കാര്യമാണ്, ഇറച്ചി വേവില്ല എന്ന് മാത്രമല്ല അതിൻ്റെ ഒരു സ്വാദൊക്കെ ഒത്തിരി നഷ്ടപ്പെടും. അതുകൊണ്ട് എപ്പോഴും ചെറുതീയിൽ വേണം സമയം എടുത്തിട്ട് നമ്മൾ ഈ ഇറച്ചികൾ ഒക്കെ, അത് എന്ത് ഇറച്ചി ആയിക്കോട്ടെ ഏത് ഇറച്ചി ആയിക്കോട്ടെ, ചെറുതീയിലിടാം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇറച്ചിയൊക്കെ വേവിക്കാനായിട്ട്. പിന്നെ ഇറച്ചി വെക്കാനായിട്ട് ചില ഇറച്ചികളുണ്ട് വേവാനൊക്കെ ഇച്ചിരി പാടാണ്. അങ്ങനെയുള്ളപ്പോൾ ഒക്കെ നമുക്ക് 1 ടീസ്പൂൺ കടുക് ഒന്ന് അരച്ചെടുക്കുക, ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് അരച്ചെടുത്തിട്ട് നമ്മളതൊരു ഇറച്ചിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ, പ്രഷർ കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇറച്ചി നമുക്ക് വെന്ത് കിട്ടും. ഇനി മറ്റൊരു കാര്യമാണ്, ചില ഇറച്ചികളൊക്കെ നമുക്കറിയാം, നമ്മൾ മേടിക്കുമ്പോൾ ഭയങ്കര മൂത്തതൊക്കെ ആവാറുണ്ട്. നമ്മൾ പറയാറില്ല ഇത് മൂത്ത ഇറച്ചിയാണെന്നൊക്കെ.
അപ്പോൾ അങ്ങനെ മൂത്ത ഇറച്ചികൾ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ കപ്ലങ്ങയില്ലേ, കപ്ലങ്ങ കൊപ്പക്കായ എന്നൊക്കെ പറയും, അപ്പം പപ്പായാണ് അതിൻ്റെ പച്ച കപ്ലങ്ങ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു ഇറച്ചിയിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഇറച്ചിയൊക്കെ നന്നായിട്ട് എത്ര മൂത്തതാണെങ്കിലും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ അത് മാത്രമല്ല, വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കപ്ലങ്ങയുടെ നമ്മൾ മുറിച്ചിട്ടിട്ടുള്ള വലിയ കഷ്ണങ്ങൾ പെറുക്കി കളയും വേണം കേട്ടോ, അതും മറക്കരുത്. ഇത്തരം കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിയൊക്കെ ഫ്രീസറിൽ നിന്ന് എടുത്ത് കുക്ക് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മാത്രമല്ല നമ്മൾ കൊച്ചു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല സ്വാദിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ വയറിന് ഒരു അസുഖം വരുത്താതെ നമുക്ക് ഇറച്ചി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കൊച്ചു ടിപ്പുകളാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾക്കും ഇതുപോലത്തെ കൊച്ചു ടിപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ മറ്റുള്ള സബ്സ്ക്രൈബേഴ്സിന് അത് ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അൻറ്റിൽ ദെൻ ബൈ.